Hi friends, welcome back to my channel. I am going to Chemmeen vada recipe. It is a super taste and easy to eat. Now, let's go to the recipe. I am going to put 1/2 kilo of Chemmeen. I am going to clean it. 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 I am going to Vinagiri and Erkanda, Surka and the Parayo, other cherthan alona mixayam, Surka cherkana, minimum, erchiloke softness num, Adapole, Nalleru, tasty gritanum, petan the masala bidicanum would event it on her. In Amkadinda, masala can the radia kidakam, Adinaita, or a tablespoon, Molagumbudi Kashmiri ella, Sada, Molagumbudiana, or a tablespoon, Ningaki, Irvin and Sichi down the Rane, or a gas spoon, Manjal puddy Perinjiraka puddiane, or a gas spoon. Masala podi, garam masala podi, 1/4 spoon. Black pepper, adoru 1/2 spoon. Erivin anusichidam, avashyathinulla uppum. Ella masalagalokke ningale avashyathinu anusichidam. Thairanu 1 tablespoon thair. Illengil chirunarangayude neer. Alpam inji, 1/4 spoon injiyum veluthullayum paste aanu. Virgin oil must ane, virgin oil, arti vilicena the caparim, other 1 tablespoon ane and utitilla, none night on the paste takidacum, e masala, okay. Virgin oil, okay, take oikina the masale, milo, air chill, okay, little taste to veranum, or another touch avanum would take a venditane, and a superane, lavra on the trichea, the condon, alone a masala on the pedicate, and a 15 minute, lingle, 20 minute, or namka on the rest a macanum. In the lake of Venda, Ulid come, Cheruli under the Trilade, Veluli Island, Corpelli, Cheruli Island, Corpelli, Cheruli kind of food the taste of leather, Gakilo, Cheruli under the Trilade, Nanite, Cherry Light, Valerie, Cherry pieces Aki the Murched come, Chelavri Creshe in the Rente, Angani Akel, Corpelli, Adapairicum, Nanipo, the Nanite Cherdite Murchedagande, the Murchedagan and Aramunda, the Chemi in a Papanchi Minitititand, Adonne, Puriched come. Render sedum or a 3 minute in the air, which a porichanadka, Ipanana to the render sedum when the is on the chudarabakanum chudaritavan on the crushia the canator. Anipo, chudaram vachit, chudaritander on the crushia the decam, mixilicate, serada it on the crushia the tamadi and the caracale. Cood the lai columburubatilavarida on the crushia. The pacrushia the tender, they. ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടില്ല കുറേ ചെമ്മീൻ പീസസ് കിടക്കുന്നുണ്ട് അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം നിങ്ങൾ ഇതാണ് കറക്റ്റ് പരിവ ഞാനിപ്പോൾ ഒരു വലിയൊരു ബോള ബൗളാണ് എടുത്തിട്ടുള്ളത് അതിലേക്ക് ഈ ചെമ്മീൻ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി കുഞ്ഞുള്ളി എന്ന് പറയും അതൊന്നും ഇട്ട് കൊടുക്കാം ഗാ കിലോ ആണ് ചെറുള്ളി എടുത്തിട്ടുള്ളത് അതിന്റെ അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് വലിയുള്ളിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ വലിയുള്ളി എടുക്കാവുന്നതാണ് മീൻ വിഭവത്തിലൊക്കെ ചെറുള്ളി ചേർക്കുന്നതാണ് ഏറ്റവും രുചി ഉണ്ടാവുക ചെറുള്ളി അല്ലെങ്കിലും പൊതുവേ രുചി കൂടുതൽ ചെറുള്ളിക്കാണ് ഭക്ഷണങ്ങളിലൊക്കെ ചേർത്താൽ വലിയുള്ളിക്ക് ഒരു മധുരം കൂടുതൽ ഉപയോഗിച്ചാൽ മധുരത്തിന്റെ ഒരു രുചി വരുന്നതാണ് അതുകൊണ്ടാണ് ചെറുള്ളി അധികം ആൾക്കാർ ഉപയോഗിക്കുന്നത് നല്ലതും ചെറുള്ളിയാണ് പച്ചമുളക് ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കറിവേപ്പില ചെറുതാക്കി ചോപ്പ് ചെയ്തത് മല്ലിയില ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത് ചെറുതാക്കി ചോപ്പ് ചെയ്തത് ഇതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ തന്നെ എടുക്കാവുന്നതാണ് കറക്റ്റ് അളവാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ് ഇനി നല്ലോണം കൈകൊണ്ട് മിക്സ് ചെയ്യാം ഇങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ മുളകും ഒക്കെ മുളകും പൊടിയൊക്കെ ഉണ്ടായതുകൊണ്ട് കൈ പുകയാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കവറോ അല്ലെങ്കിൽ ഗ്ലൗസ് പോലെയുള്ളതോ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി കൈ പുകയുന്നുണ്ടെങ്കിൽ 1/2 സ്പൂൺ കുരുമുളക് പൊടിയും 1/2 സ്പൂൺ ഗരം മസാല പൊടി 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കൂടുതലാകണമെങ്കിൽ അത് ഇടേണ്ട ഇനി മൈദപ്പൊടിയാണ് ഇടുന്നത് 60 ml കപ്പിന് 2 കപ്പ് മൈദപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്
സാധാ നമ്മൾ പത്തിരിയൊക്കെ ചുടാൻ പിടിപ്പിക്കുന്ന അരിപ്പൊടിയാണ് 2 ടേബിൾ സ്പൂണ്. ഞാൻ കടലപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കടലപ്പൊടിയുടെ വീഡിയോ ഇടുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. കടലപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടി നിങ്ങളും ചേർക്കാം. എന്നിട്ട് നല്ലോണമൊന്ന് മിക്സാക്കി എടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുത്താലാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. നിങ്ങൾക്ക് ഇങ്ങനെ പുകയും അങ്ങനെ എരിയും കൈയൊക്കെ എരിയുന്നുണ്ടെങ്കിൽ ആ പേടിയുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ടോ മിക്സാക്കി എടുക്കാം. പക്ഷെ കൈയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ എരിയുന്നുള്ളവർക്ക് പേടിയുള്ളവർക്കായിട്ട് നല്ല പെട്ടെന്ന് തന്നെ ഇത് കൈ കഴുകിയിട്ട് വെളിച്ചെണ്ണ തേച്ചാൽ മതി. ഇങ്ങനെ കുഴച്ചതിന് ശേഷം പെട്ടെന്ന് കൈ കഴുകിയിട്ട് കയ്യിൽ ഒരു വെർജിൻ ഓയിൽ വെളിച്ചെണ്ണ ചേർത്ത് തേച്ചാൽ മതി. അല്പം വെള്ളം തൊട്ട് തൊട്ട് ഇത് കുഴച്ചെടുക്കാം. വെള്ളം ഓവറാവരുത്. ഓവറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതേപോലെ ബോളാക്കിയിട്ട് എടുക്കാൻ കഴിയില്ല. നമ്മൾക്ക് ഇതുപോലെ ബോളാക്കിയിട്ട് പരിപ്പ് വടേൻ്റെ ഒരു ഷേപ്പാക്കി എടുക്കണം. അതിന് കഴിയില്ല. അപ്പോൾ അഥവാ വെള്ളം കൂടിപ്പോയാൽ തന്നെ നിങ്ങൾ മൈദപ്പൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ ചേർത്തിട്ട് വെള്ളം ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ കയ്യിൽ 2 കൈയിലും എണ്ണ തൂത്തിട്ട് വേണം നമുക്ക് ബൗളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേപോലെ ഒരു പരിപ്പ് വട ഷേപ്പാക്കി എടുക്കാം. ഇതെല്ലാം അങ്ങനെ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് പൊരിക്കാം. ഒരു 6 മിനിറ്റ് ഒരു സൈഡും ഒരു 6 മിനിറ്റ് മറ്റേ സൈഡും ആക്കിയിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഒരു ബ്രൗൺ കളറ് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടുന്നതാണ്. മീനിൽ വെളിച്ചെണ്ണ ചേർക്കുന്നതും മസാലയിൽ വെളിച്ചെണ്ണ ചേർക്കുന്നതും സുറുക്ക ചേർക്കുന്നതും ഒക്കെ ഈ ഒരു ടിപ്പായിട്ട് എടുത്താൽ മതി. നല്ല രുചിയാണ്. എല്ലാ വിഭവത്തിലും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ചിക്കനിലും ആയാലും മീനിലായാലും. ഇതിപ്പോൾ 2 സൈഡും 6 മിനിറ്റ് റെഡി ആയിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ പൊരിച്ചെടുക്കാം. ഇതിന് എണ്ണ വാരി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കിച്ചൺ ടിഷ്യൂവിൽ എടുത്ത് വെക്കാം. നമ്മളെ ചെമ്മീൻ വട റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കും ഗസ്റ്റിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്, എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇൻഷാല്ലാ ഇനി ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം.